പി എസ് ജിയെ ചാമ്പ്യൻസ് ലീഗ് ജേതാക്കളാക്കണമെങ്കിൽ നെയ്മർ ഇനിയും കാത്തിരിക്കണം. കരുത്തരായ ബയൺ മ്യൂണിക് ഈ വർഷത്തെ ചാമ്പ്യൻസ് ലീഗ് ജേതാക്കളായി മാറി. ആവേശകരമായ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിന്റെ പോസ്റ്റ് മാച്ച് അനാലിസിസ് വീഡിയോ ആണിത്. ആ രാത്രി നമുക്ക് ഒന്നുകൂടി ഓർത്തെടുക്കാം. കളിയിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളും മനസ്സിലാക്കാത്ത കുറച്ച് കാര്യങ്ങളും നമുക്ക് ഇന്ന് ഇവിടെ ചർച്ച ചെയ്യാം. കളി തുടങ്ങുന്നതിന് മുമ്പേ ആര് ജയിക്കുമെന്നാണ് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായത്? ഭൂരിഭാഗം ഫുട്ബോൾ ഫാൻസും ബയൺ ജയിക്കും എന്ന് തന്നെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം അതിഭീകരമായ ഫോമിലായിരുന്നു ബയൺ ഉണ്ടായിരുന്നത്. ബാഴ്സ വി എസ് ബയൺ മാച്ച് പ്രിവ്യൂ വീഡിയോയിൽ നമ്മൾ ഒരു പോയിന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എപ്പോഴൊക്കെ നോക്കൗട്ട് സ്റ്റേജിൽ ബാഴ്സയും ബയേണും ഏറ്റുമുട്ടിയോ ആ മത്സരത്തിലെ വിജയികൾ ആ വർഷത്തെ ചാമ്പ്യൻസ് ലീഗ് ജേതാക്കളായി മാറിയിരുന്നു. ഇവിടെ ഒന്നോ രണ്ടോ ഗോളിനൊന്നുമല്ല, എട്ടിന്റെ പണിയാണ് ബാഴ്സക്ക് ബയൺ കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഏകദേശം ബയൺ ആ സമയം കിരീടം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പി എസ് ജി കളിയിൽ കട്ടക്ക് തന്നെ പിടിച്ചു നിന്നു, ഒരുപാട് ഗോൾ അവസരങ്ങൾ ഉണ്ടാക്കി, കളിയിൽ എപ്പോഴും ഡേഞ്ചർ നിലനിർത്താനും 95-ാം മിനിറ്റ് വരെ 50-50 ചാൻസ് നിലനിർത്താനും അവരെ കൊണ്ട് സാധിച്ചു. എന്നാൽ പല നല്ല ചാൻസുകളും കളഞ്ഞു പൊളിച്ചതുകൊണ്ട് ബയണിനോട് 1-0 തോൽക്കേണ്ടി വന്നു. അങ്ങനെ ബയൺ തങ്ങളുടെ 6-ാമത്തെ ചാമ്പ്യൻസ് ലീഗ് ട്രോഫി നേടി. മാത്രമല്ല എല്ലാ മത്സരങ്ങളും വിജയിച്ച് കിരീടം നേടുന്ന ആദ്യ ടീം കൂടിയായി മാറി ബയൺ മ്യൂണിക്ക്. നെയ്മറെ ഫാൾസ് നൈൻ ആക്കി പി എസ് ജി 4-3-3 ഫോർമേഷനിൽ ഇറങ്ങിയപ്പോൾ ബയൺ തങ്ങളുടെ ഫേവറേറ്റ് 4-2-3-1 ഫോർമേഷനിൽ ഇറങ്ങി. ആദ്യ മിനിറ്റുകളിൽ തന്നെ ബയണിന്റെ ആധിപത്യം വ്യക്തമായിരുന്നു. ബയണിന്റെ ഹൈ പ്രസ് കാരണം പലപ്പോഴും പി എസ് ജി ബോൾ കൺട്രോൾ ചെയ്യാൻ തന്നെ പ്രയാസപ്പെടുന്നതായി കണ്ടു. എന്നാൽ ഒരുപാട് കൗണ്ടറുകൾ സംഘടിപ്പിക്കാൻ പി എസ് ജിക്ക് സാധിച്ചു. ഒരുപക്ഷെ കളിയിൽ ഏറ്റവും കൂടുതൽ ഡേഞ്ചർ ആയിട്ടുള്ള അറ്റാക്കുകൾ സംഘടിപ്പിച്ചതും പി എസ് ജി തന്നെയായിരിക്കണം. ആദ്യ പകുതിയിൽ ലീഡ് ഉയർത്താൻ നെയ്മറിന് കിട്ടിയ നല്ല അവസരം, എന്നാൽ മാനുവൽ ന്യൂയറിനെ കടക്കാൻ സാധിച്ചില്ല. അതുപോലെ എംബാപ്പയ്ക്ക് കിട്ടിയ അവസരത്തിൽ മുന്നോട്ട് കയറാതെ കട്ട് ചെയ്ത് കർവ് ചെയ്ത് ഗോളടിക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും ബയൺ ഡിഫൻസ് കൃത്യമായി പൊസിഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പെനാൽറ്റി ബോക്സിൽ ഡിസിഷൻ മേക്കിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിലാണ് പി എസ് ജിക്ക് പിഴച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപക്ഷെ ഒരു പ്രോപ്പർ നമ്പർ 9 സ്ട്രൈക്കറുടെ അഭാവമായിരിക്കാം കാരണം. പി എസ് ജിയുടെ അറ്റാക്കുകൾ ഭൂരിഭാഗം വന്നത് ലെഫ്റ്റ് വിങ്ങിലൂടെയായിരുന്നു. എംബാപ്പെ, നെയ്മർ തുടങ്ങിയ താരങ്ങളുടെ പ്രഭാവം തന്നെയാണ് കാരണം. കൂടാതെ ബയണിന്റെ റൈറ്റ് ബാക്ക് ജോഷുവ കിമിച്ച് ഓവർലാപ്പ് ചെയ്തു പോയതും അതിനുള്ള കാരണമായി കണക്കാക്കാം. അതേസമയം ബയൺ റൈറ്റ് വിങ്ങിലൂടെയാണ് കൂടുതൽ അറ്റാക്ക് ചെയ്തത്. ഓവർലാപ്പ് ചെയ്തു പോയ കിമ്മിച്ച്, ഗ്നാബ്രി, അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ തോമസ് മുള്ളർ എന്നിവർ റൈറ്റ് വിങ്ങിൽ നിന്ന് കണ്ടിന്യൂസ് ആയി അറ്റാക്ക് ചെയ്തു. പ്രസ് ചെയ്യാൻ മിഡിൽ നിൽക്കുകയും അറ്റാക്കിന് പോകുമ്പോൾ റൈറ്റിലേക്ക് മാറി നിൽക്കുകയും ചെയ്യുന്നത് മുള്ളറിനൊരു പതിവാണ്. ഫസ്റ്റ് ഹാഫിൽ 0-0 ഡ്രോ ആയിരുന്നു. സെക്കൻഡ് ഹാഫിൽ കുറച്ചുകൂടി ഡിഫൻസീവ് ആയിട്ടാണ് പി എസ് ജി കളിച്ചത്. 59-ാം മിനിറ്റിൽ കിമ്മിച്ചിന്റെ ഒരു മനോഹരമായ ക്രോസ്, ബോക്സിലെ കൂട്ടപ്പൊരിച്ചിലിനിടയിൽ കോമന്റെ ഒരു അടിപൊളി ഹെഡർ, ഇരു ടീമുകളെയും സെപ്പറേറ്റ് ചെയ്ത ഗോൾ അതായിരുന്നു. ഗോൾ തിരിച്ചടിക്കാൻ വേണ്ടി പി എസ് ജി പരമാവധി ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. നേരത്തെ പറഞ്ഞ ഫിനിഷിംഗ് തന്നെയായിരുന്നു പ്രധാന പ്രശ്നം. ഇൻസൈഡ് ബോക്സിൽ നിന്ന് 7 ഷോട്ടുകൾ പി എസ് ജി അടിച്ചിട്ടുണ്ട്, എന്നാൽ ഒന്നിനു പോലും മാനുവൽ ന്യൂയറെ കടക്കാൻ സാധിച്ചില്ല. പി എസ് ജിയുടെ പ്രതിരോധം കാത്ത തിയാഗോ സിൽവ വളരെ മികച്ച പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. ബയണിന്റെ പല അറ്റാക്കുകളും വീണ് കിടന്ന് അദ്ദേഹം തടഞ്ഞു. മറുവശത്തെ തിയാഗോയും എടുത്തു വരേണ്ട പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. തിയാഗോ അൽക്കാൻട്ര മിഡ്ഫീൽഡ് ശരിക്കും അടക്കി വാഴുകയായിരുന്നു. ഇരു ടീമുകളുടെയും മിഡ്ഫീൽഡേഴ്സിന്റെ പെർഫോമൻസ് നോക്കിയാണെങ്കിൽ ബയൺ മ്യൂണിക്ക് ബഹുദൂരം മുന്നിൽ. ഏതായാലും നിങ്ങളുടെ അഭിപ്രായത്തിൽ കളിയെ സ്വാധീനിച്ച മൊമെന്റ് അല്ലെങ്കിൽ വ്യക്തി ഏതാണ് എന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.